ഹലോ ഗൈസ്, ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. എല്ലാവരും കാണുക ദയവ് ചെയ്ത്. ഒരു ട്രെയിൻ റിലേറ്റഡ് ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ അമ്മ ഒന്ന് എല്ലാം പാക്ക് ചെയ്ത് ബാക്കിയെല്ലാം പാക്ക് ചെയ്ത് ഞാൻ റെഡി ആയി നിൽക്കേണ്ട ഫുഡാണ് കഴിക്കാനുള്ള. ഞാൻ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്ത് അമ്മയായിട്ട് കളിച്ചിരിച്ച് അവിടെ ഇവിടെ നിന്ന് അത് കഴിഞ്ഞ് ട്രെയിൻ വന്ന് ടാറ്റ ബൈ ഒക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ കയറി തണ്ട ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് കയറി പറഞ്ഞാൽ അങ്ങനെ കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു. നമ്മൾ പരിപാടി സ്റ്റാർട്ട് ചെയ്യും. ഇങ്ങനെ കളിച്ചിരിക്കുന്ന സമയത്താണ് നമുക്കൊരു പ്രശ്നം ഉണ്ടായത്. നമ്മുടെ ടീച്ചർ വന്നപ്പോൾ നമ്മുടെ പേര് ചോദിച്ചപ്പോൾ അതിനകത്ത് കിടക്കുന്നത് 49-43 ആണ്. എൻ്റെ മോളിൻ്റെ വയസ്സ് തെറ്റിപ്പോയി. ആ ചേട്ടൻ അടിച്ച സമയത്ത് ബുക്ക് ചെയ്ത ചേട്ടൻ അടിച്ച സമയത്ത് ഒന്ന് തെറ്റിപ്പോയതാണ്. ചേട്ടനോട് വിളിച്ച് ചോദിച്ചപ്പോൾ പ്രശ്നമില്ലെന്ന് പറഞ്ഞ് നമ്മളത് കയറി. പക്ഷേ കയറിയപ്പോൾ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അതൊരു തെറ്റായിരുന്നു. അതൊരു കുറ്റകൃത്യമായിട്ട് ആ സാറ് കാണുന്നത് തന്നെ സാർ നമുക്ക് പെറ്റി അടിച്ച് നമ്മൾ അതിന് അടച്ചേക്ക് നമ്മൾ ഇറക്കി വിടുന്നു. പിന്നെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയി. പക്ഷേ നമ്മൾ ആ സാറോട് ഇറക്കി വിട്ടില്ലാത്തത് പക്ഷേ നമുക്ക് ചെന്നൈയിൽ വരാൻ പറ്റും. കഴിഞ്ഞപ്പോൾ നമുക്ക് നല്ലോണം വിഷമം. അങ്ങനെ നമ്മൾ കഴിക്കാൻ കയറുന്നുണ്ട്. ഇതാണ് സൂമിൽ നിന്ന് വന്ന ആള്. ഓർക്കുന്നുണ്ടോ ഗൈസ് നിങ്ങൾ? കഴിക്കാനുള്ള പൊതിയൊക്കെ തുറന്ന് അടിപൊളിയായിട്ട് അമ്മ ഒഴിഞ്ഞു വെച്ചിട്ടുണ്ട് ഗൈസ്. നോക്കൂ, അമ്പോ അടിപൊളി. ഇച്ചിരി നമ്മൾ പൊതി കളയണം ഗൈസ്. അങ്ങനെ നമ്മൾ കഴിക്കാറുള്ളൂ. എന്നിട്ട് നമ്മൾ ഓരോ എടുത്ത് അങ്ങോട്ട് വെക്കുമ്പോഴും അമ്മ ഓർക്കണം ഗൈസ്. സൂപ്പർ, അടിപൊളി. ഇപ്പം നമുക്ക് ഓരോ അമ്മമാരുടെ വെറൈറ്റി ഉണ്ട് ഗൈസ്. ഇവളാണ് 49കാരി. ചിരിക്കുന്നുണ്ടില്ലേ? ദേ ഇത് കണ്ടോ, 3 പേരും അങ്ങോട്ടും ഇങ്ങോട്ടും കോമ്പോ കളിക്കുന്നു. ഇത് ചിക്കൻ കടുകിടുകിടുകിടാന്ന് കടിച്ച് അങ്ങോട്ട് തിന്നുന്നു ഗൈസ്. ആഹാ, ഈ ജീവി എവിടുന്ന് വന്നാണെന്ന് പോലും എനിക്കറിയില്ല. പെണ്ണിന്റെ ഒരു നാണം. മിഠായും കൂടെ തന്നു, അതോടെ കഴിച്ച് നമ്മൾ ഉറങ്ങി ഗൈസ്. ഇതാണ് എൻ്റെ കണി. ഞാൻ എങ്ങനെ ഇനി രക്ഷപ്പെടും ഗൈസ്. അങ്ങനെ ഞങ്ങൾ പെട്ടിയൊക്കെ എടുത്ത് താഴെ വെച്ച് അങ്ങോട്ട് ഇറങ്ങി. അടിപൊളി അന്തസ്. ഊബറൊക്കെ ബുക്ക് ചെയ്ത് കാറി കയറി സീനടിച്ച് അങ്ങ് പോയി. പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ചേട്ടൻ. ഓക്കെ ബൈ ഗൈസ്. അങ്ങനെ ചെന്നൈ വ്ളോഗ് കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. നാളെ അടുത്ത വ്ളോഗുമായിട്ട് ഞാൻ പിന്നെയും വരും.